ഹലോ ഗൈസ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ വ്ളോഗ്സ് ഓൺ വീൽസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ റിവ്യൂ വീഡിയോ ആണ്. ഞാനപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഇരിക്കുന്ന ജിക്സർ SF250 ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാൻ മൈലേജ് ടെസ്റ്റ് വീഡിയോ ഇനിയും ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ എന്തായാലും കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം നമുക്ക് വണ്ടി ഒന്ന് മൊത്തത്തിൽ കാണാം. ആദ്യം തന്നെ നമുക്കുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വൈസറാണ് വണ്ടിക്ക്, പഴയ ജിക്സറിൻ്റെ പോലെ തന്നെ. ഹെഡ്ലൈറ്റാണ് അത്യാവശ്യം നല്ല വലിയൊരു ഹെഡ്ലൈറ്റാണ്, ഫുള്ളി LED ആയിട്ടുള്ള ഹെഡ്ലൈറ്റാണ്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിൽ നോക്കി കഴിഞ്ഞാൽ സാധാ ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ് വണ്ടിക്ക് വന്നത്. സസ്പെൻഷൻ നോക്കി കഴിഞ്ഞാൽ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് വണ്ടിക്ക് വന്നത്. പിന്നെ ABS ആണ് വണ്ടി, ഡ്യുവൽ ചാനൽ ABS ആണ് വണ്ടി. ഇനി നമുക്ക് വണ്ടിയുടെ എൻജിൻ സൈഡ് നോക്കാം. എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ 249 cc സിംഗിൾ സിലിണ്ടർ എൻജിനാണ് വണ്ടിക്ക് വന്നത്. മാക്സിമം പവർ 26 BHP ആയിട്ട് 9000 RPO, മാക്സിമം ടോർക്ക് 23 Nm ടോർക്ക് ആയിട്ട് 7500 RPO ആണ് വണ്ടിക്ക് വന്നത്. പിന്നെ വണ്ടി ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. വണ്ടിയുടെ കൂളിംഗ് സിസ്റ്റം എന്ന് നോക്കി കഴിഞ്ഞാൽ ഓയിൽ കൂൾഡാണ് വണ്ടി. വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 165 mm ആണ് വന്നത്. വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 800 mm ആണ്. അപ്പോൾ എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5.5 ആണ്. എനിക്ക് രണ്ട് കാലും ഫ്ലാറ്റ് ഫുട്ടായിട്ട് തന്നെ നിലത്ത് കുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി പൊക്കം കുറഞ്ഞ ആളാണെങ്കിൽ കൂടി വണ്ടി നല്ല സുഖമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതായിട്ട് വണ്ടിയുടെ ബാക്കിലോട്ട് വന്ന് നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ടൈൽ ലൈറ്റ് എന്ന് പറയുന്നത് ഫുള്ളി LED ആയിട്ടുള്ള ടൈൽ ലൈറ്റാണ്. ഇൻഡിക്കേറ്റർ ഫ്രണ്ടിലത്തെ പോലെ തന്നെ സാധാ ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ്. പിന്നെ വണ്ടിയുടെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 12 liters ആണ്. ഹാൻഡിൽ ബാർസിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ പഴയ ജിക്സറിൽ ഒറ്റൊരു സിംഗിൾ പീസ് ഹാൻഡിലാണ്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വണ്ടി കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അത് അത്യാവശ്യം നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ വണ്ടിയുടെ മീറ്ററിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല വിസിബിലിറ്റി ഉള്ള മീറ്റർ തന്നെയാണ്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും മീറ്ററിൽ തന്നെയുണ്ട്. പിന്നെ വണ്ടിയുടെ ട്രാൻസ്മിഷൻ നോക്കിക്കഴിഞ്ഞാൽ 6-speed ട്രാൻസ്മിഷനാണ് വന്നത്. പിന്നെ വണ്ടിയുടെ സീറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് തന്നെയാണ്. പിന്നെ R15 ഡ്യൂക്കിലൊക്കെ കണ്ടുവരുന്ന പോലെ തന്നെ സ്പ്ലിറ്റ് സീറ്റാണ് ഇതിനകത്ത് അവർ ഉപയോഗിക്കുന്നത്. വണ്ടിയുടെ എക്സോസ്റ്റിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ പോർട്ട് എക്സോസ്റ്റ് ആണ്. പഴയ ജിക്സറിലെ പോലെ തന്നെയാണ് പുതിയ ജിക്സർ 250 അവർ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ വണ്ടിയുടെ സൗണ്ടിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിന് സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, സാധാ നോർമൽ സൗണ്ട് തന്നെയാണ് എക്സോസ്റ്റിൽ നിന്നുള്ളത്. ഇനി ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഗായ്സ്, ഞാൻ ഇനി ഈ വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള വിവരങ്ങൾ പറയാം. ഞാനിപ്പോൾ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 40 km ആയി. 40 km ഞാൻ ഓടിച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാം. മിറേഴ്സിൽ നിന്ന് തുടങ്ങാം. മിറർ നല്ല വൈബ്രേഷൻ ഉണ്ട്. വണ്ടി ഒന്ന് കൈ കൊടുക്കുമ്പോൾ തന്നെ RPO ഒന്ന് കയറുമ്പോൾ തന്നെ മിറേഴ്സ് നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യും. ഇനി വൈസറ് ചുമ്മാ ചോദിക്കാമെന്ന് തോന്നി, വലിയ ഉപകാരമൊന്നായിട്ട് തോന്നിയില്ല. കാരണം ഒരു ചെറിയ സാധനം വെറുതെ പേരിന് വെച്ചേക്കെന്ന് മാത്രമേ ഉള്ളൂ. വൈസറ് ഐസ് വണ്ടിയുടെ ഹാൻഡിൽ വാസ് നോക്കി കഴിഞ്ഞാൽ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ വാസ് ആണ്. അതാണ് ഈ വണ്ടിയുടെ എനിക്ക് ഏറ്റവും ഇത്തിരി ലുക്കായിട്ട് വന്നൊരു ഭാഗം ഹാൻഡിൽ വാസ് തന്നെയാണ്. പഴയ ജിക്സറിൻ്റെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇത് നല്ല ലുക്കായിട്ടുണ്ട്. ഈ ഹാൻഡിൽ വാസ് വെച്ചിട്ട് നല്ല കംഫർട്ടബിൾ ആണ് ഓടിക്കാൻ. പിന്നെ വണ്ടിയുടെ സീറ്റിംഗ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ വണ്ടി ഒരു സ്പോർട്സ് ബൈക്ക് പോലെ തോന്നുമെങ്കിലും വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടൂറർ തന്നെയാണ്. ടൂറർ നമ്മൾ ഒട്ടും സ്ട്രെസ് വന്നില്ലെങ്കിൽ നല്ല റിലാക്സ് പൊസിഷനിലായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും തന്നെ കുനിയേം വേണ്ട. അപ്പോൾ ഒരു സ്പോർട്സ് ടൂറർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ CBR ഒക്കെ പോലത്തെ ഒരു വണ്ടിയാണത്. 250 cc ആണ് വണ്ടിയെങ്കിലും ഡ്യൂക്ക് 250 അത്ര പവറും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു CBR പോലെ തന്നെയാണ് വണ്ടി. CBR ആയിട്ട് ഒത്തു തന്നെ പവർ തന്നെയാണ് വണ്ടിക്ക്. പിന്നെ കാലൊക്കെ ആണെങ്കിൽ ഈ ടാങ്കും കറക്റ്റ് ലോക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ സീറ്റ് ഭയങ്കര ഹാർഡാണ്. കുറച്ച് നേരം ഓടിച്ചപ്പോൾ തന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സീറ്റ്. ഈ വണ്ടിയുടെ പോരായ്മ എനിക്ക് തോന്നിയത് വണ്ടിയുടെ ബ്രേക്സ് ആണ്. ഡ്യുവൽ ചാനൽ ABS എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബ്രേക്കിംഗ് ഒന്നും വണ്ടിക്കില്ല. കാരണം ഒരു ഒട്ടും കോൺഫിഡൻസ് ഇല്ല എനിക്ക് ബ്രേക്ക്. വണ്ടി ഭയങ്കര സ്പീഡിൽ പോകാൻ തന്നെ പേടിയാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബ്രേക്കിംഗ് ഇല്ല വണ്ടിക്ക്. ഇനി ആ വണ്ടി ഉള്ളവരുണ്ടെങ്കിൽ ഈ വണ്ടി ഉപയോഗിക്കുന്നതന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല വണ്ടിയുടെ ബ്രേക്കിങ്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ഈ വൈസറ് കുറച്ചും കൂടിയൊക്കെ വലുതാക്കായിരുന്നു ഫ്രണ്ടിൽ. ഇതിപ്പോൾ വണ്ടി ഇരുന്ന് ഓടിക്കുമ്പോൾ ഫ്രണ്ടിലൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നണം. പിന്നെ മീറ്ററിൻ്റെ കാര്യമാണെങ്കിൽ നല്ല വിസിബിലിറ്റിയാണ്. കാരണം മീറ്റർ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത്രയും വിസിബിൾ ഞാൻ വേറൊരു മീറ്റർ കണ്ടിട്ടില്ല. നട്ടാഫറ വെയിലത്താണ് ഞാൻ നേരത്തെ ഓടിച്ചത്. എന്നിട്ട് പക്കയായിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഹീറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. ഞാൻ കുറേ നേരം വണ്ടി ഓടിക്കണം, ഇത്ര നേരമായിട്ടും ഹീറ്റിംഗ് ഒന്നും എനിക്ക് അങ്ങനെ പ്രശ്നമായിട്ട് തോന്നിയില്ല. പിന്നെ വേറെ എങ്ങും വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ വൈബ്രേഷൻ മിററിൽ മാത്രമേ ഉള്ളൂ. അതും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വൈബ്രേഷൻ ഉണ്ട്. എന്നാലും നമുക്ക് ബാക്കിൽ വണ്ടികളൊക്കെ ഏകദേശം വിസിബിൾ ആവുകയും ചെയ്യും. പിന്നെ അങ്ങനെ ബാക്ക് പെയിനും കാര്യങ്ങളും അങ്ങനെ ഒന്നും വരാൻ സാധ്യത ഇല്ലെന്ന് തോന്നുന്നു. കാരണം സീറ്റിംഗ് പൊസിഷൻ ഏകദേശം നിവർന്ന് തന്നെ ഇരിക്കണം. എങ്ങും എനിക്ക് ഇതുവരെ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല, നല്ല റിലാക്സ് ആയിട്ടുള്ള പൊസിഷനാണ്. എനിക്ക് ആ കുറ്റം പറയാനായിട്ട് തോന്നിയത് വണ്ടിയെ ബ്രേക്കിങ്ങിനെ പറ്റിയുള്ളൂ, വേറെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വണ്ടി കൊള്ളാം, നിങ്ങൾക്ക് എടുക്കാം. വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഒരു 210,000 എങ്ങാണ്ടാണ് വന്നത്. നല്ല വാല്യൂ ഫോർ മണിയാന്നൊക്കെ പറയാം. പിന്നെ എനിക്ക് ബ്രേക്കിംഗ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിപ്പോൾ ഇനി കമൻ്റ് ഇടാം, ബ്രേക്കിംഗ് നല്ല ബ്രേക്കിംഗ് ആണെങ്കിൽ ഓടിച്ചിട്ടുള്ളവർ ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻ്റ് ചെയ്തേക്ക്. അതുമാത്രമേ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയുള്ളൂ. പിന്നെ ലുക്സ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ലുക്സാണ് വണ്ടിക്ക്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ വൈസറാണ് എനിക്ക് ഇത്രയും വൃത്തികളായിട്ട് തോന്നിയത്. ബാക്കി സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും നല്ല ലുക്കുള്ള വണ്ടിയൊക്കെ തന്നെയാണ്. പഴയ ജിക്സർ വെച്ച് എങ്ങനെ കമ്പയർ ചെയ്താലും ഈ വണ്ടി വെറുതെ ഇടില്ലനാണ്. പഴയ ജിക്സറായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ, കാരണം പഴയ ജിക്സർ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. 250 cc അവർക്ക് പറ്റാവുന്ന അത്രയും നല്ല രീതിയിൽ തന്നെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇതിനെ എനിക്ക് ഇഷ്ടപ്പെടാത്ത വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോണാണ്. എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഈ ഒരു മാതിരി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഹോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് അവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി എന്നാൽ അടുത്ത വീഡിയോ കാണാം.